അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 15 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഖാദറിനും ഹസീനയ്ക്കും ഒരു മകൾ ജനിക്കുന്നത്. ഇരുവരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതുപോലെ തന്നെ പെൺകുഞ്ഞിനെ തന്നെയാണ് അവർക്ക് ലഭിച്ചത്. മീൻ വിൽപ്പനയാണ് ഖാദറിന്റെ ജോലി. ഇവരുടെ ജീവിതത്തിലേക്ക് തന്റെ പുന്നാരമകളായ ഫർസാന വന്നതോടെ പിന്നീടുള്ള നാളുകൾ സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. ആറ്റുനോറ്റ് കിട്ടിയ മകളായിരുന്നതിനാൽ ഉപ്പയും ഉമ്മയും ഒരു വാക്കുകൊണ്ടുപോലും ഫർസാനയെ നോവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല കുസൃതിക്കാരിയായാണ് ഫർസാന വളർന്നത്. കൊട്ടയിലാക്കി പോയി മീൻ വിറ്റുകൊണ്ടുവരുന്ന തുച്ഛമായ പണം കൊണ്ട് എങ്ങനെയെല്ലാം മകളെ സന്തോഷിപ്പിക്കാൻ പറ്റും, അതെല്ലാം വാപ്പ മകൾക്ക് ചെയ്തു കൊടുത്തിരുന്നു. എല്ലാ ദിവസവും വാപ്പ മീൻ വിറ്റ് വരുമ്പോൾ വാപ്പയുടെ പണം വയ്ക്കുന്ന ബാഗിൽ എന്നും ഒരു മിഠായി പൊതി ഫർസാനയ്ക്കുണ്ടാവും. അങ്ങനെ ജീവിതം കടന്നുപോയി. ഫർസാനയ്ക്ക് 18 വയസ്സ് തികഞ്ഞു. തന്നെ കൊണ്ടാവുന്ന എല്ലാം ചെയ്തു കൊടുത്തിരുന്ന വാപ്പയോട് ഒരു ദിവസം തനിക്കൊരു ടച്ച് ഫോൺ വേണമെന്ന് ഫർസാന ആവശ്യപ്പെട്ടു. മൊബൈൽ കൊണ്ടുണ്ടാവുന്ന ഗുലുമാലുകൾ കേട്ടിട്ടുള്ള വാപ്പ ആദ്യം അവളുടെ ആവശ്യം നിരസിച്ചു. പക്ഷേ അവളുടെ വാശിപ്പുറത്ത് വാപ്പയ്ക്ക് അവളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വാപ്പ കൊണ്ടുവന്ന മിഠായി നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വാട്സപ്പിൽ താൻ റീചാർജ് ചെയ്യിക്കാറുള്ള ചേട്ടന്റെ നമ്പറിൽ നിന്നൊരു മെസ്സേജ്. ആദ്യം അവൾ അതിന് മറുപടി കൊടുത്തില്ല. എന്നാൽ നിരന്തരമായി അയാൾ ഫർസാനയ്ക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ ആ സന്ദേശങ്ങൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി. പിന്നീട് നിരന്തരമായ ചാറ്റിങ്ങിലൂടെ ഇരുവരും പ്രണയത്തിലായി. ഒരിക്കലും പിരിയാൻ പറ്റാത്ത വിധം ഇരുവരും അഗാധമായ പ്രണയത്തിലായി. ഒരു ദിവസം പാതിരാത്രി കാമുകനുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാപ്പ കാണാനിടയുണ്ടായി. അന്നാദ്യമായി വാപ്പ അവളെ ശകാരിച്ചു, അവളെ തല്ലി. അവളുടെ ഫോണെല്ലാം വാങ്ങിവെച്ചു. പിറ്റേന്ന് മീനെല്ലാം വിറ്റു ക്ഷീണിച്ച് വീട്ടിൽ വന്നപ്പോൾ മകളെ കാണാനില്ല. പറ്റുന്നിടത്തെല്ലാം തിരഞ്ഞു. പോലീസിൽ കംപ്ലയിൻ്റ് കൊടുത്തിട്ടും വിവരമൊന്നും കിട്ടിയില്ല. പിന്നീടാണ് അവർ മനസ്സിലാക്കിയത്, വർഷങ്ങളോളം കാത്തിരുന്നുണ്ടായ മകൾ ഒരു മാസം മാത്രം പരിചയമുള്ള കാമുകന് വേണ്ടി ഒരു